നമസ്കാരം, ഞാൻ സുരേഷ് നെടുമ്പുള്ളി. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ സീലിംഗ് ഫാന്, ആ സീലിംഗ് ഫാനെ എങ്ങനെയാണ് BLDC ഫാനായിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ BLDC ഫാനിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് എത്രത്തോളം കറണ്ട് സേവ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പാടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ അതൊന്ന് കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇടാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാധാരണ സീലിംഗ് ഫാൻ എങ്ങനെയാണ് BLDC ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പുതിയ ടൈപ്പ് BLDC ഫാനിൻ്റെ കിറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ കിറ്റിൽ ഉണ്ടാവുക എന്നുള്ളത് ആദ്യം നോക്കാം. ഇത് നോക്കൂ, ഇതതിൻ്റെ സ്റ്റേറ്ററാണ് അല്ലേ. അപ്പോൾ ഇതിൽ ഒറ്റ വൈൻഡിങ് ഉള്ളത്. പഴയ നമ്മുടെ സീലിംഗ് ഫാനിൻ്റെ സ്റ്റേറ്ററൊക്കെയാണെന്ന് വെച്ചാൽ നോക്കൂ, ഇതിൽ 2 വൈൻഡിങ് ഉണ്ടാവും. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഒറ്റ വൈൻഡിങ്ങേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ വെയിറ്റ് കുറവാണ്. അതായത് നമ്മൾ സാധാരണ ഇൻഡക്ഷൻ ടൈപ്പ് സീലിംഗ് ഫാനിൻ്റെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് താരതമ്യേന കുറവാണെന്നുള്ളതാണ്. ഓക്കെ, ഇനി അതിൽ ഉണ്ടാവുക അതിൻ്റെ സർക്യൂട്ട് ബോർഡാണ്. അപ്പോൾ ഈ പുതിയ ടൈപ്പ് BLDC കിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ പവർ സപ്ലൈ ബോർഡ് വേറെ ആയിരിക്കും, പിന്നെ കൺട്രോൾ ബോർഡും സെപ്പറേറ്റ് ആണ്. നമ്മളിവിടെ ഒരു പിൻ ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ 2 ബോർഡും സെപ്പറേറ്റ് ആയിട്ടാണ് പുതിയ ടൈപ്പ് കിറ്റിൽ വരുന്നത്. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പവർ സപ്ലൈ സെക്ഷനാണ് കേട് വന്നെങ്കിൽ നമുക്ക് അത് മാത്രം സർവീസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇതതിൻ്റെ ഈ ബോർഡ് ഫിക്സ് ചെയ്യാനുള്ള കേസാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ 2 ബോർഡുകളും ഫിക്സ് ചെയ്യുക. ഇതതിൻ്റെ പെർമനൻറ്റ് മാഗ്നറ്റാണ്. ഇത് 8 മാഗ്നറ്റ് അതിലുള്ളത്, അതായത് 16 പോൾസ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഇതതിൻ്റെ റിമോട്ടാണ്. ഇപ്പോൾ റിമോട്ട് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റിമോട്ടാണ് ഇപ്പോൾ പുതിയ മോഡലിൽ കിറ്റിൽ വന്നിട്ടുള്ളത്. ഇതതിൻ്റെ മുകളിൽ വയ്ക്കുന്ന ആ ഒരു ക്യാപ്പാണ്. ഇനിയും നമ്മുടെ പഴയ സീലിംഗ് ഫാനിൽ എങ്ങനെയാണ് ഈ പുതിയ BLDCയുടെ കിറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ പഴയ സീലിംഗ് ഫാൻ ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രൂ ഒക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. സ്ക്രൂ ഒക്കെ അഴിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പഴയ സീലിംഗ് ഫാൻ്റെ നമുക്ക് ഈ ഒരു കേസ് മാത്രമേ ആവശ്യമുള്ളൂ, ഇതിനുള്ളിലുള്ളതൊന്നും ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ലീഫും ആ റോഡും മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ എടുക്കുക. അതിലേക്ക് നമ്മുടെ പുതിയ BLDCയുടെ സ്റ്റേറ്റർ കറക്റ്റായിട്ട് ഇറക്കി വയ്ക്കുക. ഇനി ചെയ്യേണ്ടത് ഈ മാഗ്നറ്റ് ഇതിൽ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യലാണ്. അപ്പോൾ BLDC ഫാനായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ആകെയുള്ള ഒരു പണി എന്ന് പറയുന്നത് ഇത് ഫിക്സ് ചെയ്യലാണ്. ഇതിൻ്റെ ഈ പുറമേ കാണുന്നത് ഇത് പ്ലാസ്റ്റിക്കാണ്, ഈ എഡ്ജ് നിൽക്കുന്നതൊക്കെ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് സൈസ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഈ എഡ്ജ് നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സാധാരണ ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുക, അത് ഫിക്സ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നോക്കൂ, ഞാൻ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ, ഇത് പഴയൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഞാൻ കട്ട് ചെയ്താണ്. ഇങ്ങനത്തെ ചെറിയ കുറച്ച് കഷ്ണങ്ങൾ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മാഗ്നറ്റ് ഇതിലേക്ക് വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് സെൻട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ മാഗ്നറ്റ് ഇതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ്. ശ്രദ്ധിക്കണം, മാഗ്നറ്റ് ഇറക്കി വയ്ക്കുമ്പോൾ ഇത് മാഗ്നറ്റ് പൊട്ടാതൊക്കെ നോക്കണം. നമ്മൾ മാഗ്നറ്റ് കറക്റ്റാക്കിയിട്ട് വെക്കുക. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ചെറിയ പ്ലാസ്റ്റിക് പീസുകൾ ചുറ്റുപുറം വെക്കുക. അത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, കറക്റ്റായിട്ട് സെൻട്രലൈസ് ചെയ്യണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ മാഗ്നറ്റിൻ്റെ ഒരു സൈഡിലേക്ക് ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ കറക്റ്റായിട്ട് സെൻറ്ററിൽ നിൽക്കില്ല. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് വെക്കണം. അതിനായിട്ട് ചെറിയ പീസുകൾ എടുക്കുക, ഓരോ പീസുകൾ ഇങ്ങനെ വെക്കുക. കണ്ടോ, ഈ എഡ്ജ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നിന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്കത് പിന്നെ എടുത്ത് കളയാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ചുറ്റു പറയുക. എത്ര എണ്ണം വെക്കണോ അത്രയും നമുക്ക് ഗുണമാണ്. കറക്റ്റായിട്ട് സെൻറ്ററിൽ നിൽക്കും എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇത് ഒരു ഭാഗത്തേക്ക് ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ കറക്റ്റായിട്ടത് തിരിഞ്ഞോളന്നില്ല. ഇത് കൂടുതൽ വെക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, കറക്റ്റായിട്ട് നിൽക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് വെക്കാം, വെക്കുന്നിടത്തോളം കറക്റ്റായിട്ട് നിൽക്കും. നോക്കുമ്പോൾ കറക്റ്റായിട്ട്
സെൻട്രലായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഈ മാഗ്നറ്റിൻ്റെ മുകളിൽ ഇത് ഈ വൈൻഡിങ് ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് സെൻറ്ററിൽ നിൽക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകും നോക്കും, നമ്മളിത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ശ്രദ്ധിക്കണം. ഇവിടെ ഇതിൻ്റെ ഈ ഹോള് വരുന്നുണ്ട്. അപ്പോൾ ഈ ഹോള് വരുന്ന ഭാഗത്തു നിന്ന് ഈ എഡ്ജ് മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചതിന് ശേഷം കറക്റ്റാക്കി വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് നോക്കണം. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യാം ഈ എഡ്ജ്. അപ്പോൾ എത്രത്തോളം കട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ശകലം അധികം നമ്മൾ വയ്ക്കുക. പിന്നെ അധികം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ഒന്നും കൂടി ഫയൽ ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ കുറച്ച് അധികം നമ്മൾ മാർക്ക് ചെയ്യുക. കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പണിയാവും. ഇങ്ങനെ എല്ലാ ഭാഗവും മാർക്ക് ചെയ്യുക. ഇത് ഓരോന്നായിട്ട് ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം ഈ മാഗ്നറ്റിൻ്റെ എഡ്ജ് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഫിക്സ് ചെയ്യാം. ഓക്കെ, ഇനി പതുക്കെ നമ്മൾ ഇത് പുറമേക്ക് എടുക്കുക. ശ്രദ്ധിക്കണം, മാഗ്നറ്റ് പൊട്ടൊന്നും ചെയ്യാതെ കറക്റ്റായിട്ട് എടുക്കണം. ഇങ്ങനെ സാവധാനത്തിൽ എടുക്കുക. ഈ ഭാഗമാണ് നേരത്തെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ അടയാളം എടുത്തിട്ട് ഞാൻ അപ്പ് എന്ന് എഴുതി വെക്കുന്നുണ്ട്, മുകളിലത്തെ ഭാഗം അറിയാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരു അടയാളം വെച്ചാൽ മതി ഇനി കട്ട് ചെയ്യുമ്പോഴേ. ഓക്കെ, നമുക്ക് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ എഡ്ജൊക്കെ കറക്റ്റായിട്ട് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്തതിന് ശേഷം ഞാനൊന്ന് സാൻഡ് പേപ്പറിനോടൊന്ന് സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ഇനി നോക്കും, ചില ആളുകൾ പറഞ്ഞിരുന്നു ഇതിൻ്റെ തിക്നെസ് നമ്മുടെ പഴയ റോട്ടറിനേക്കാളും കൂടുതലാണെന്നുള്ളത്. അത് സംഭവം അതെല്ലാം ഇതിൻ്റെ ഈ എഡ്ജ് ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഈ സൈഡിലൊക്കെ എഡ്ജ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആ എഡ്ജ് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണത് കറക്റ്റായിട്ടുള്ള തിക്നെസ് വരുള്ളൂ. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് നമ്മൾ സാൻഡ് പേപ്പർ വെച്ചിട്ട് കറക്റ്റ് ആക്കിയിട്ട് ഒന്ന് ഫിനിഷ് ചെയ്യുക, സ്മൂത്താക്കുക. അപ്പോൾ അത് ഇവിടെ കറക്റ്റായിട്ട് അത് ഇരിക്കുന്നുണ്ട്. കേട്ടോ, കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇതൊന്ന് കറക്റ്റായിട്ട് രണ്ടും കൂടി വെച്ച് നോക്കിയിട്ട് കറക്റ്റ് അടയുന്നില്ലേ നോക്കാം. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഇതിനിടയ്ക്ക് ഇവിടെ പശയൊക്കെ ഇട്ട് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അഴിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് കറക്റ്റ് വെച്ച് നോക്കിയതിന് ശേഷം മാത്രം അത് ഒട്ടിച്ചാൽ മതി. കണ്ടോ, അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് അടയുന്നില്ലല്ലോ. കണ്ടോ, അപ്പോൾ നമ്മളതൊന്ന് കറക്റ്റ് വെച്ച് നോക്കിയിട്ട് ശരിയാക്കണം. ഈ മാഗ്നറ്റിൻ്റെ ഈ അടിഭാഗത്ത് കൂടി ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് ഈ റൗണ്ടിന് ഒപ്പാക്കി. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ താഴത്തതിലേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് രണ്ട് ഭാഗത്തും വെച്ചിട്ട് അങ്ങനെ വെച്ചതിന് ശേഷം ഇത് ഒന്ന് അടച്ചു നോക്കുക. അടച്ചിട്ട് കറക്റ്റ് ആയില്ലെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഗമ്മിട്ടിട്ട് കറക്റ്റായിട്ട് ഉറപ്പിക്കാം അല്ലേ. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ മുകളിലത്തെ പാത്രത്തിലാണ് നമ്മൾ ഗമ്മിട്ട് ഒട്ടിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ മുകളിലത്തെ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാൻ അപ്പ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, അപ്പ്. അപ്പോൾ ആ ഭാഗം കറക്റ്റായിട്ട് ഇങ്ങോട്ട് വയ്ക്കുക. ഇപ്പോൾ കറക്റ്റ് സിറ്റിംഗ് ആയിട്ടുണ്ട്. കണ്ടോ, അത് അനങ്ങണമൊന്നുമില്ല. ഇനി ഗമ്മിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം അത് കറക്റ്റ് ലോക്കായിരിക്കും. എന്നാൽ നമുക്ക് ഒന്ന് ഗമ്മിട്ടിട്ട് ഉറപ്പിക്കണം. അതിന് മുന്നേ നമ്മൾ ഇത് അതിൽ വെക്കണം.
ഇനി ഇത് ഗമ്മിടുന്നതിന് മുന്നേ ഈ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, ഈ കഷ്ണങ്ങൾ ഈ ഗ്യാപ്പിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ എല്ലാ ഗ്യാപ്പിലും ആദ്യം വെച്ചതിന് ശേഷം ഇതിനെ നമ്മൾ സെൻട്രലൈസ് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ ഉറപ്പിക്കാൻ പാടുള്ളൂ. ഇത് കുറച്ച് അധികം എണ്ണം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എപ്പോഴും കുറച്ച് കൂടുതൽ ഉണ്ടാവുകയാണ് നല്ലത്. ഇപ്പം ഞാൻ കുറേ ഇതേമാതിരി പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ഒന്നുകൂടെ കൂടിയൊക്കെ വെക്കാം. കറക്റ്റായിട്ട് സെൻറ്റർ ആയിട്ടുണ്ട് അല്ലേ. ഇനി ജസ്റ്റ് ഒന്ന് ഇതിൽ വെച്ച് നോക്കട്ടെ. വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഉറപ്പിക്കാം. ഓക്കെ, കറക്റ്റാണ്. ഇനി ചെയ്യാൻ പോകുന്നത് മാഗ്നറ്റിൻ്റെ ഈ വശങ്ങളുണ്ടല്ലോ, കറക്റ്റാക്കി നമ്മൾ വെച്ചിട്ടില്ലേ, ഈ വശങ്ങൾ ഗമ്മിട്ടിട്ട് ഒട്ടിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ പറ്റില്ല. അപ്പം ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ശരിക്കും ഒട്ടിച്ചിട്ടില്ലെങ്കിലും ഇത് ഇളകൊന്നുമില്ല. കാരണം അടിയിലും കൂടി ലോക്ക് വരുമ്പോഴേ അത് ഇളകൊന്നുമില്ല. എന്നാലും നമുക്കത് കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ച് വെക്കാം. പിന്നെ അത് എന്തെങ്കിലും പ്രശ്നം വന്നാലോ, പിന്നെ ഫാൻ അഴിക്കേണ്ടി വരും മൊത്തം. ഇപ്പോൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ അത് ഒട്ടണം. അതിന് ശേഷം നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ എടുക്കാം. എന്നിട്ട് ബാക്കി ഫിറ്റിങ്സ് പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ഏകദേശം അരമണിക്കൂറോളം അത് വെച്ച് ഉണങ്ങിയതിന് ശേഷം ഇതാ അതിൻ്റെ ഉള്ളിലത്തെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇത് കറക്റ്റായിട്ട് ഉറപ്പിക്കാണ് വേണ്ടത്. ഇങ്ങനെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചില ഫാനിൻ്റെ ഇവിടെ ഈ ബെയറിങ്ങിൻ്റെ മുകളിൽ ഒരു സ്പ്രിങ് ഉണ്ടാവും. അപ്പോൾ ആ സ്പ്രിങ് കറക്റ്റായിട്ട് അവിടെ വെക്കണം. ഓക്കെ, അതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇനി 3 സ്ക്രൂ ഫിറ്റ് ചെയ്യുക. അപ്പോൾ സ്ക്രൂ ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരു സ്ക്രൂ കൊണ്ട് ഫുൾ ടൈറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യരുത്. 3 സ്ക്രൂവും ഏകദേശം ഒരേ ടൈറ്റായി കൊണ്ടുവരിക. നമുക്കൊന്ന് തിരിച്ചു നോക്കാം. സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്, സൗണ്ടൊന്നുമില്ല. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ബോർഡും കാര്യങ്ങളും ഫിക്സ് ചെയ്യാം. ചില ഫാനിൻ്റെ മുകളിൽ ഇവിടെ ആയിട്ട് ഈ ബെയറിങ്ങിൻ്റെ മുകളിൽ ഇതേമാതിരി ഒരു കപ്പ് ഉണ്ടാവും. അപ്പോൾ ആ കപ്പ് ഉണ്ടെങ്കിൽ അത് ഇടാൻ മറക്കരുത്. അതിട്ടിട്ട് അത് ഫിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കേസ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ കേസ് ഫിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ പുറത്ത് കൂടെ നമുക്ക് വയർ എടുക്കണം. ഈ വയർ പുറമേക്ക് എടുക്കാം. ഇവിടെ നോക്കൂ, ഈ വയർ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കാണാം. ആ ഗ്യാപ്പ് കൂടെ പുറമേക്ക് എടുക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ഇതാണ് പവർ സപ്ലൈ ബോർഡ്, ഇത് കൺട്രോൾ ബോർഡാണ് അല്ലേ. പവർ സപ്ലൈ ബോർഡ് ഈ ഭാഗത്ത് കണക്ട് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ഇത് നമുക്ക് ഉറപ്പിക്കണം. ഇത് ഉറപ്പിക്കാൻ നേരത്തെ കപ്പാസിറ്ററിൻ്റെ ഒരു സ്ക്രൂ ഉണ്ടായിരുന്നു. ആ സ്ക്രൂ ഇപ്പോൾ നോക്കൂ, നേരത്തെ കപ്പാസിറ്റർ വെച്ചിട്ടുള്ള ഹോളിൽ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബോർഡ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് സപ്ലൈ ബോർഡ്, ഇതതിൻ്റെ കൺട്രോൾ ബോർഡാണ്. അപ്പോൾ സപ്ലൈ ബോർഡ് ഈ ഭാഗത്താണ്. ഇവിടെ ചെറിയൊരു ചാല് മാതിരി കാണാം. അതിൽ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങോട്ട് നീക്കി വയ്ക്കാൻ പറ്റും. അതേപോലെ ഈ ബോർഡ്
ഇപ്പുറത്തും വയ്ക്കാം. ഇനി വൈൻഡിങ്ങിൽ നിന്ന് വരുന്ന ഈ പിന്ന് ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഇനി ചെയ്യേണ്ടത് ഈ ബോക്സ് വെച്ചിട്ട് അടയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ലൈന് കൊടുക്കണം. ലൈൻ ഇവിടെ കാണാം, ഒരു പച്ച ഒരു പിന്ന് കാണാം, കണ്ടോ? ഇതിലേക്കാണ് ലൈന് കൊടുക്കുക. അത് ഈ ബോക്സ് ഇട്ടിട്ട് അടയ്ക്കുന്ന സമയത്ത് ഇവിടെ പുറമേ കാണാൻ പറ്റും. ഇത് റിമോട്ടിൻ്റെ സെൻസറാണ്. അപ്പോൾ ആ സെൻസർ ഇവിടെ ഈ ഹോളിൽ കൂടെ പുറമേക്ക് ഇടണം. ഈ ഇത് ഫിക്സ് ചെയ്യലേ, ഇതൊരു പ്രസ്സിംഗ് ആണ്. ജസ്റ്റ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. പുതിയ BLDCയുടെ കിറ്റ് പഴയ ഫാനിൽ ഫുള്ള് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സപ്ലൈ കൊടുക്കുക, ലീഫ് കണക്ട് ചെയ്യുക. അതാണ് വേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മോട്ടോറിൻ്റെ ലീഫ് കണക്ട് ചെയ്യാതെ ഇത് ഓണാക്കരുത്. ജസ്റ്റ് ഒന്ന് ഓണാക്കിയാലും അപ്പം തന്നെ ഓഫാക്കുക. കുറേ നേരം ലീഫില്ലാതെ, അതായത് ലോഡില്ലാതെ വർക്ക് ചെയ്യിക്കരുത്. ഇത് ഈ കിറ്റിൻ്റെ ഒപ്പം വരുന്നതാണ്. ഇത് കവറിങ് ബോഡി. ഇത് നമ്മുടെ പഴയ സീലിംഗ് ഫാൻ്റെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിനൊപ്പം നിൽക്കും. ഇതാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കും. ഇത് നമ്മൾ വെക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ഹോൾ ഇടണം. ആ ഹോളിൽ ഈ സെൻസർ മുകളിലേക്ക് കാണണം. എന്നാലും നമുക്ക് റിമോട്ട് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇനി ഈ BLDC ഫാനിൻ്റെ ഇത്തരം കിറ്റുകളുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അത് ഏകദേശം ഒരു 30 വാട്ട് വരെയൊക്കെയാണ് മാക്സിമം പവർ യൂസ് ചെയ്യുള്ളൂ. അതായത് നമ്മൾ മാക്സിമം സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൻ്റെ സ്പീഡ് മാക്സിമം 6 വരെ ഉണ്ട്. അപ്പോൾ മാക്സിമം സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാലും അത് ഏകദേശം ഒരു 28-30 വാട്ട് ആ റേഞ്ചിലൊക്കെയാണ് യൂസ് ചെയ്യുള്ളൂ. ഇപ്പോൾ സ്പീഡ് 1-ലാണെങ്കിൽ ഏകദേശം ഒരു 5 വാട്ട് ഒക്കെയാണ് പവർ യൂസ് ചെയ്യുള്ളൂ. 2-ലാണെന്ന് വെച്ചാൽ ഒരു 10 വാട്ട്. ആ രീതിയിൽ ഇപ്പോൾ 6-ലിടുമ്പോൾ മാക്സിമം ഒരു 30 വാട്ട് വരെയൊക്കെയാണ് ഇത് പവർ യൂസ് ചെയ്യുന്നത്. പഴയ സീലിംഗ് ഫാനൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 80 വാട്ട് ആ റേഞ്ചിലൊക്കെയാണ് ഇത് കൺസ്യൂം ചെയ്യുക. ഇനി വളരെ പഴക്കം ചെന്ന ഫാനൊക്കെ ആണെന്ന് വെച്ചാൽ അത് 80 വാട്ടിനേക്കാളും കൂടുതൽ യൂസ് ചെയ്യും. അപ്പോൾ ഈ BLDC ഫാൻ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു 30 വാട്ട് ഒക്കെയാണ് പവർ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. സാധാരണ ഒരു വീട്ടിൽ ഒരു 80 വാട്ടിൻ്റെ ഒരു സീലിംഗ് ഫാന് ഒരു 12 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ 1 യൂണിറ്റ് കറണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസത്തേക്ക് 30 യൂണിറ്റ് കറണ്ടായി അല്ലേ? അതേസമയം നമ്മൾ BLDC ഫാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു മാസത്തേക്ക് ഏകദേശം ഒരു 10 യൂണിറ്റ് കറണ്ടൊക്കെയാണ് വരുള്ളൂ. അതായത് സാധാരണ ഫാൻ, അതായത് ഇൻഡക്ഷൻ ടൈപ്പ് ഫാൻ, ആ ഫാൻ ഉപയോഗിക്കുന്നതിൻ്റെ 1/3 കറണ്ട് മാത്രമേ BLDC ഫാനുകൾ ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇനി കിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കിറ്റിന് ഗ്യാരണ്ടി ഒന്നുമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഗ്യാരണ്ടി തരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് വെക്കുന്ന ആളുകൾ അത് പ്രോപ്പറായിട്ട്, ഇപ്പോൾ നേരത്തെ നമ്മൾ ആ മാഗ്നറ്റ് വെച്ചതൊക്കെ അത് അതേമാതിരി കറക്റ്റായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ അത് അതിൻ്റെ ലൈഫിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇതിന് ഗ്യാരണ്ടി കൊടുക്കാത്തത്. സാധാരണ ഫാനിനെ നമ്മൾ BLDC കിറ്റ് ഉപയോഗിച്ചിട്ട് മാറ്റുന്ന സമയത്ത് ഏകദേശം ഒരു 1500 രൂപ, 1500-ന് മുകളിൽ 1550 രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇനി ഫാന് ലീഫോ കണക്ട് ചെയ്തിട്ട് ഫിക്സ് ചെയ്തിട്ട് അത് ചെക്ക് ചെയ്യാം. ഈ BLDC ഫാന് കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ റെഗുലേറ്ററിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ റെഗുലേറ്ററിൻ്റെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യണം. ഇതാണ് ഫാനിൻ്റെ സ്വിച്ച്. ഇത് 2-വേ സ്വിച്ചാണ്. 2 ഭാഗത്തു നിന്ന് ഫാനിനെ കൺട്രോൾ ചെയ്യാം. ഈ 2-വേ സ്വിച്ചിൻ്റെ സെൻറ്ററത്തെ നടുവത്തെ വയറാണ് ഈ റെഗുലേറ്ററിലേക്ക് കൊടുത്തിട്ടുണ്ടാവുക. ആ റെഗുലേറ്ററിൽ നിന്നാണ് നേരെ ഫാനിലേക്ക് പോവുക. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്വിച്ച് ബോർഡ് അഴിച്ചിട്ട് ഈ സ്വിച്ചിൽ നിന്ന് റെഗുലേറ്ററിലേക്ക് ഒരു വയർ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ വയറിന് ഡിസ്കണക്ട് ചെയ്തിട്ട് ഈ റെഗുലേറ്ററിൽ നിന്ന് ഫാനിലേക്ക് പോകുന്ന വയറുണ്ടല്ലോ, ആ വയർ ഡയറക്റ്റായിട്ട് സ്വിച്ചിൽ കണക്ട് ചെയ്യണം. അപ്പോൾ അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സ്വിച്ച് ബോർഡ് അഴിച്ചു കഴിഞ്ഞാൽ ഫേസൊക്കെ ഉണ്ടായിരിക്കും, ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ സ്വിച്ച് ഓഫാക്കിയതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. അതും വയറിങ് അറിയുന്ന ആളുകളാണിത് ചെയ്യേണ്ടത്, അറിയാത്തവർ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഞാൻ ബ്രേക്കർ ഓഫാക്കിയിട്ടില്ല, ലൈനുണ്ട്. റെഗുലേറ്ററിക്ക് ഒരു വയർ ഈ സ്വിച്ചിൽ നിന്ന്, ഞാൻ പറഞ്ഞു ഇത് 2-വേ സ്വിച്ചാണ്. ഇവിടെ നമ്മൾ 2 ഭാഗത്തു നിന്ന് ഫാനിനെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ 2-വേ സ്വിച്ച് ഉപയോഗിക്കുന്നത്. ഈ 2-വേ സ്വിച്ചിൻ്റെ സെൻറ്ററത്തെ പോയിന്റിൽ നിന്നാണ് ഈ ഫാനിൻ്റെ റെഗുലേറ്ററിക്ക് പോയിട്ടുള്ള കണ്ടു ഈ വെള്ള വയറാണ്, ഈ വെള്ള വയർ. ഇനി ചെയ്യാൻ പോകുന്നത് ഈ വയർ ഇവിടുന്ന് അഴിക്കണം. റെഗുലേറ്റർ നമുക്ക് ആവശ്യമില്ലല്ലോ, റെഗുലേറ്ററിൽ നിന്ന് പോകുന്ന വയർ ഈ വയറാണ്.
കണ്ടോ ഇവിടെ ടാപ്പ് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വയർ ഇവിടെ ഡിസ്കണക്ട് ചെയ്തിട്ട് ഈ മഞ്ഞ വയർ നേരെ ഈ സ്വിച്ചിൻ്റെ സെൻറ്ററിലേക്ക് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ്, ഈ സ്വിച്ചിൽ നിന്ന് ഫേസ് നേരിട്ടിട്ട് ഫാനിലേക്ക് പോകും. റെഗുലേറ്റർ നമുക്ക് ആവശ്യമില്ല. അതാണ് ഞാനിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ലൈനൊന്ന് ഓഫ് ചെയ്യാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൻറ്ററത്തെ വയർ ഡിസ്കണക്ട് ചെയ്യണം. ഇപ്പോൾ റെഗുലേറ്ററിൻ്റെ വയർ ഡിസ്കണക്ട് ചെയ്തു, അതായത് സ്വിച്ചിൽ നിന്ന് റെഗുലേറ്ററിലേക്കുള്ള വയർ ഡിസ്കണക്ട് ചെയ്തു. ഇനി ഈ വയറോടെ അഴിക്കണം. BLDC ഫാൻ ഉപയോഗിക്കുമ്പോൾ റെഗുലേറ്ററിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് ബോർഡിലേക്ക് ലൈന് വരണം. ഇപ്പം ഞാൻ ഈ റെഗുലേറ്ററിൽ നിന്നുള്ള ഈ വയറിൻ്റെ അവിടുത്തെ ഇൻസേഷൻ കളഞ്ഞിട്ടുണ്ട്. ഇനി വയർ അഴിച്ചെടുക്കാം. ബ്രേക്കർ ഓഫാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഷോക്ക് അടിക്കും. ഇനി ഈ ഫാനിക്കുള്ള ഈ വയർ നേരെ നമ്മൾ സ്വിച്ചിലേക്ക് കൊടുത്താൽ മതി. റെഗുലേറ്ററിൻ്റെ 2 വയറും ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, അതിൻ്റെ മുകളിൽ ഇൻസുലേഷൻ ടാപ്പും ചുറ്റി വയ്ക്കാം. നമ്മുടെ കണക്ഷൻ കഴിഞ്ഞു. അതായത് റെഗുലേറ്റർ ഒഴിവാക്കിയിട്ട് ഈ ഫാനിൻ്റെ സ്വിച്ചിൽ നിന്ന് നേരെ നമ്മൾ ഫാനിലേക്ക് കൊടുത്തു. ഇത്രയാണ് ചെയ്യാനുള്ളൂ. ഇനി ഇത് ക്ലോസ് ചെയ്യുക. ഇനി ഫാൻ ഫിറ്റ് ചെയ്യാൻ മാത്രമേ വേണ്ടൂ. ഇപ്പം നമ്മുടെ ഫാനിൻ്റെ ഫിറ്റിങ് മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ റിമോട്ടിൽ പവർ ബട്ടൺ ഓൺ ആക്കാൻ പോവുകയാണ്. ഒരു ബീപ്പ് സൗണ്ട് കേൾക്കാം. ഞാൻ 1-ലാണ് ഇടാൻ പോകുന്നത്. ഇത് 2-ലേക്ക് മാറ്റിയാണ്. ഇപ്പോൾ 2-ലാണ്. ഇനി 3-ലേക്ക് ഇടാൻ പോണ്. 4, 5, 6. നല്ല സ്മൂത്തായിട്ടുള്ള കാറ്റ് കിട്ടുന്നുണ്ട്. ഒരു ഓവർ നോയ്സ് ഒന്നുമില്ല. ഫാൻ കറങ്ങുന്ന ആ എയറിൽ തിരിയുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ BLDC ഫാന്. ഓക്കെ, ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ചെയ്യുമ്പോൾ തന്നെ അതിനോടൊപ്പമുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. മാത്രമല്ല, ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടാം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുവെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യാം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം. അതേമാതിരി ലൈക്ക് ചെയ്യാം. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.